ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പറഞ്ഞോണ്ടിരിക്കുന്നത് ആരും വീഡിയോ ഉണക്കാത്തതുകൊണ്ട് ഹരേ കൃഷ്ണ. മാതാജിന് മാത്രം ഞാൻ കണ്ടത്, പിന്നെ ആരും കാണുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ആരും ഇല്ലാന്ന് തോന്നും ഫ്രണ്ടില്. അതാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം. പറയുമ്പോ ആ ഇത് കുറയും. അതാണ് ഞാൻ മെയിൻ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഓണാക്കിയിരുന്നാലും ശ്രദ്ധിക്കുന്നുണ്ട് കാണാലോ മാതാജിക്ക് ക്ലാസ്സിൽ. നമുക്കറിയാം, നമുക്ക് പിന്നില് നമ്മുടെ ശ്രദ്ധ ഉണ്ടാവില്ല അവിടെ. അതെ, ക്ലാസ്സിലായിട്ടിരിക്കും നമ്മള് ഓണാക്കിയിരിക്കും. എന്തായാലും രാവിലെ ഇരിക്കുകയാണ്, അപ്പൊ പിന്നെ നമുക്ക് ശരിക്കും കേട്ട് മര്യാദക്ക് ഇരുന്നോണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിന്ന് 9, 10, 11 കഴിഞ്ഞില്ലേ? 12ാമത്തെ മന്ത്രത്തിലേക്ക് കടന്നു. 9, 10, 11 ഒരു ഗ്രൂപ്പ് ആയിരുന്നു. അറിവിന്റെ അടിസ്ഥാനത്തില് ഗ്രൂപ്പ് തിരിച്ചു. അതിലെന്താ പറയുന്നത്? 3 മന്ത്രത്തില് ഓരോന്ന്. വിദ്യ അപകടകാരിയാണ്, എന്നാൽ വിദ്യയിൽ മാത്രം മുഴുകിയിരിക്കുന്നതും അതിലും അപകടകരമാണ്. 2ാമത്തെ മന്ത്രത്തില് പറഞ്ഞത് അത് രണ്ടും നമ്മൾ എവിടേക്ക് എത്തിക്കുന്നു പറഞ്ഞു? രണ്ടും നയിക്കും. വിദ്യ നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. 9ാമത്തെ മന്ത്രത്തില് നമ്മൾ കണ്ടത്. 10ാമത്തെ മന്ത്രത്തില് ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് വിദ്യയിൽ നിന്ന് ഒരു ഫലവും അവിദ്യയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലവും സിദ്ധിക്കുന്നു എന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതായത് രണ്ടു ഫലമാണ് നമുക്ക് കിട്ടുന്നത് അല്ലെ? മറ്റേത് പറഞ്ഞ രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ട് അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഇവിടെ വിദ്യന്ന് ഒരു ഫലവും കിട്ടും, അവിദ്യന്ന് വേറൊരു ഫലം കിട്ടും. രണ്ട് ഫലം കിട്ടുന്നുള്ളതാണ് നമ്മള് 10ാമത്തെ മന്ത്രത്തിലേക്ക്. 11ാമത്തെ മന്ത്രത്തിൽ എന്താ കണ്ടത്? 11ാമത്തെ മന്ത്രത്തിൽ രണ്ടും അറിയണം. നമുക്ക് എന്ത് വേണം? രണ്ടും കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? രക്ഷപ്പെടാനായിട്ട് സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? രണ്ടും നമുക്ക് അറിഞ്ഞിരിക്കുന്നുള്ളത്. ഈ 3 മന്ത്രമൊന്നും എല്ലാവർക്കും മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഇനി അടുത്തേക്ക് പോകാണ്. ഇവിടെ നമ്മള് വിദ്യ അവിദ്യ അതിന്റെ ബേസിൽ, അതായത് അറിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഗ്രൂപ്പ് തിരിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ? ഇനി അടുത്തത് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഇനി അടുത്ത ഗ്രൂപ്പ് വരുന്നത്. അതേപോലെ തന്നെ ഇതിപ്പോ അറിവിന്റെ അടിസ്ഥാനത്തിൽ 9, 10, 11 മന്ത്രങ്ങള്. ഈ 12, 13, 14 ഈ 3 മന്ത്രങ്ങൾ എങ്ങനെയാണ്? ഇനി ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പായിട്ട് തിരിക്കുന്നത് നമ്മള്. അപ്പൊ അതില് നമ്മള് 12ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധം തമ പ്രവിശ്യന്തി യോ സംഭൂതിമുപാസതേ തദോ ഭൂയ ഇവതേ തമോ യാ ഊ സംഭൂത്യാം രതഃ. ഇത് വായിക്കുന്നതിന് മുന്നേ ഇന്ന് നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാതാജി 12ാമത്തെ മന്ത്രം പോസ്റ്റ് ചെയ്തതിന്റെ കൂടെ ഞാൻ 9ാമത്തെയും കൂടി ഒന്ന് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടുണ്ടാവും. ഈ 2 മന്ത്രവും ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾ ബുക്കുള്ളൊരു ബുക്കിൽ നോക്കുക, അല്ലെങ്കിൽ അതിൽ നോക്കി നോക്കുക. 9ാമത്തെയും 12ാമത്തെയും മന്ത്രം, അല്ലെങ്കിൽ ഒരാള് 9ാമത്തെ മന്ത്രം വായിക്കുക, അപ്പൊ 12ാമത്തെ മന്ത്രം നോക്കുക. അതില് വിദ്യ അവിദ്യ എന്ന് പറഞ്ഞതിന്റെ സ്ഥാനത്ത് നമ്മൾ പുതിയൊരു വേർഡ് കാണാണ്, സംഭൂതിം എന്ന് പറഞ്ഞിട്ട്. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. ഒന്ന് നോക്കി എല്ലാവരും വായിച്ചല്ലെങ്കിൽ ഒരാള് 9ാമത്തെ മന്ത്രം വായിക്കുക, 12ാമത്തെ മന്ത്രം അപ്പൊ നോക്കുക, അപ്പൊ മനസ്സിലാവും നമുക്ക് അതിന്റെ വ്യത്യാസം.
ഒമ്പതാമത്തെ മന്ത്രം നോക്കിയേ. അന്ധം തമ പ്രവിശന്തി യേ വിദ്യാമുപാസത്തെ തതോ ഭൂയ ഇവതേ തമോ യ ഉ വിദ്യയാം രതഃ. 12ാമത്തിൽ എന്താ പറഞ്ഞത്? അന്ധം തമ പ്രവിശന്തി. വിദ്യ എന്നുള്ളത് നമ്മൾ കണ്ടു സംഭൂതി. തതോ ഭൂയ ഇവ തേ തമോ യാഉ സംഭൂത്യാം രതഃ. വിദ്യയാം എന്നുള്ളിടത്ത് നമ്മൾ എന്ത് കണ്ടു? ആ 2 പേര് മാത്രമേ മാറുന്നുള്ളൂ. ഇനി ആ 3 മന്ത്രവും അങ്ങനെ തന്നെ. അതായത് 9ാമത്തെ മന്ത്രം 12ാമത്തെ മന്ത്രത്തിലും ഒരു വേർഡാണ് അല്ലെ. വിദ്യക്ക് പകരം നമ്മളിവിടെ എന്ത് കണ്ടു? സംഭൂതി. സംഭൂതി എന്നുള്ളൊരു വേർഡാണ് വരുന്നത്. അതേപോലെ തന്നെ അടുത്തതും അങ്ങനെ തന്നെ. ഈ മൂന്നും തമ്മിൽ കണക്ഷൻ ഉണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഈ മന്ത്രം വായിച്ചോളൂ. അപ്പൊ വായിക്കുമ്പോ അറിയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രവിശന്തി യേ സംഭൂതിം ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ സംബുദ്ധ്യാം രതഃ. ഹരേ കൃഷ്ണ. അന്ധം തമ പ്രവിശന്തി യേ സംഭൂതി ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ സംഭൂത്യ രഥാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അന്തം തമഃ പ്രവിശന്തി യേ സംഭൂതിം ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യ ഉ സംഭൂത്യാം രതഃ. ഹരേ കൃഷ്ണ മാതാജി. അന്ധം തമ പ്രവിശന്തി യേ സംഭൂതിം ഉപാസതേ തതോ ഭൂയ ഇവ തേ നമോ യ ഉ സംഭൂത്യാം രതഃ. അന്ധം തമ പ്രവിശന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ സംഭൂത്യാം രഥാ. അന്ധം തമഃ പ്രവിശന്തി യേ സംഭൂതിം ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ സംഭൂത്യാം രതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അന്ധം തമ പ്രവിശന്തി യേ അസംഭൂതിം ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ സംഭൂത്യാം രതഃ. ഹരേ കൃഷ്ണ. അന്ധം തമ പ്രവിശന്തി യേ സംഭൂതിം ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ സംഭൂത്യാം രതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണനെ ആരെങ്കിലും വായിക്കാനുണ്ടോ? കഴിഞ്ഞോ? ഹരേ കൃഷ്ണ മാതാജി. എനിക്കൊരു സന്തോഷം ഉണ്ടായി, അത് പറയാൻ വിളിച്ചത്, പറഞ്ഞെടുത്തതാണ് കേട്ടോ. ഞാൻ ഇന്ന് ഇപ്പൊ ഞാൻ ആഗ്രയിലാണ് ഉള്ളത്. പ്രതീക്ഷിക്കാതെ എനിക്ക് ഇന്നലെ വൃന്ദാവനമൊക്കെ പോവാൻ പറ്റി. വൃന്ദാവനം നിധിവനം അവിടെയൊക്കെ പോയിരുന്നു. ഒരുപാട് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. അവിടെ വൃന്ദാവനത്തിൽ പോണെങ്കിൽ രാധാറാണി വിളിക്കാതെ നമുക്ക് പോവാൻ സാധിക്കില്ല എന്ന് പറയാം. ഒരുപാട് സന്തോഷായി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമ്മള് ഇപ്പൊ ഈ മന്ത്രം 2 മന്ത്രത്തിന്റെ കമ്പാരിസൺ നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ 9ാമത്തെ മന്ത്രത്തില് നമ്മൾ പറഞ്ഞു അന്ധം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ വിദ്യായാം രതഃ അല്ലെ. 12ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? അന്ധം തമ പ്രവിശന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ സംഭൂത്യാം രതഃ. തമ്മിലുള്ള വ്യത്യാസം രണ്ട് സ്ഥലത്തും എന്താണ്? മറ്റേ നമ്മൾ പറഞ്ഞ അറിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിദ്യ. ഇവിടെ എന്താണ്? സംഭൂതി എന്ന് വെച്ചാല് യഥാർത്ഥത്തിൽ സംഭൂതി എന്ന് വെച്ചാൽ ഭഗവാനാണ് സംഭൂതി എന്ന് പറയുന്നത്. ഈ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ ബ്രഹ്മത്തെയാണ് പറയുന്നത്. അപ്പൊ ഈ ശരിക്കും സംഭൂതി എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഈ 12ാമത്തെ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് ബ്രഹ്മത്തെയാണ്, ഭഗവാന്റെ ബ്രഹ്മത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് സംഭൂതി എന്ന് പറയുന്നത്. 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? വിദ്യയും അവിദ്യയും. നമ്മൾ ഇത് രണ്ടും നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് കണ്ടു?
അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് കണ്ടു അല്ലെ. തെറ്റായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം നേടിയാലും ഭൗതികമായ ജ്ഞാനം നേടിയാലും നമ്മൾ എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകുന്നു എന്ന് നമ്മള് 9ാമത്തെ മന്ത്രത്തിൽ കണ്ടു. 12ാമത്തെ മന്ത്രത്തിലും പറയുന്നത് എന്താണ്? നമ്മളെ ഈ പറഞ്ഞ പോലെ തന്നെ സെയിം തന്നെ, അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകാണ്. എന്താണ് എന്തുകൊണ്ട് പോകാണെന്നുള്ളത് നമുക്ക് ഇത് വായിച്ചു നോക്കാം. അപ്പൊ നമുക്ക് പറയാം. ഹരേ കൃഷ്ണ, മനസ്സിലായാലോ രണ്ടിനെ കമ്പാരിസൺ? പറയണം ഒന്നുകൂടി. മനസ്സിലായി. അപ്പൊ ഒന്നും കൂടി എന്താ മാതാജി? ഒന്നും കൂടി പറയണം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് 2ാമത്തെ മന്ത്രവും 9ാമത്തെ മന്ത്രവും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞത്, 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ ആദ്യത്തെ ഗ്രൂപ്പ് എന്തായിരുന്നു? 9, 10, 11 ഗ്രൂപ്പ് വിദ്യയെ കുറിച്ചുള്ള അടിസ്ഥാനത്തില് ഗ്രൂപ്പ് തിരിച്ചാണ് അല്ലെ. നമ്മള് അറിവും അറിവില്ലാത്തതും, ജ്ഞാനവും അജ്ഞാനം, അല്ലെങ്കിൽ വിദ്യയും അവിദ്യയും, അതിന്റെ ബേസിലാണ് ഗ്രൂപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നു? 9ാമത്തെ മന്ത്രത്തില് നമ്മള് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടിയാലും, അതായത് അവിടെ വിദ്യ എന്ന് പറഞ്ഞത് തെറ്റായിട്ടുള്ള അറിവാണ്. ആ തെറ്റായിട്ടുള്ള അറിവുണ്ടായാലും പിന്നെ ഭൗതിക ജ്ഞാനം നേടിയാലും അവിദ്യ, ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. നമ്മളെ ഇരുട്ടിലേക്ക് വീഴാണ് ചെയ്യുന്നത് നമ്മൾ 9ാമത്തെ മന്ത്രത്തിൽ കണ്ടു അല്ലെ. ഇനി 12ാമത്തെ മന്ത്രം നമ്മൾ എടുക്കുമ്പോ 12, 13, 14 അടുത്ത ഗ്രൂപ്പാണ്. അതില് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിച്ചിരിക്കുന്നത്? ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ്. ക്ലിയർ ആയോ? ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ നമ്മളൊരു പുതിയൊരു വേർഡ് കാണാണ്, സംഭൂതിയും. നേരെ വിദ്യ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ നമുക്ക് എന്ത് വന്നു? ഇപ്പോ സംഭൂതിയും എന്ന് പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തില് സംഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഭഗവാനാണ്. സംഭൂതി എന്ന് വെച്ചാല് ഭഗവാനാണ്. പക്ഷെ ഇവിടെ നമ്മൾ പറഞ്ഞു സംഭൂതിയും അസംഭൂതിയും 2 വേർഡ് വരുന്നത്. അപ്പൊ ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ ബ്രഹ്മത്തെയാണ് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും നമ്മൾ എന്താണ് ഇവിടെ പറയുന്നത്? ഇവിടെ നമ്മളോട് പറയുന്നതാണ് അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളത്. അപ്പൊ ഏതൊക്കെയാണ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മന്ത്രത്തിലേക്ക് നോക്കാം. ഹരേ കൃഷ്ണ, മനസ്സിലായപ്പോ? ഇവിടെ മീനിങ് വായിക്കാം നമുക്ക്. ജസ്റ്റ് വേർഡ് മീനിങ്. അന്ധം എന്ന് വെച്ചാൽ എന്താണ്? അജ്ഞത. തമ ഇരുട്ട്. പ്രവിശന്തി പ്രാപിക്കുന്നു. യാതൊരുവൻ. അസംഭൂതിയും എന്ന് പറഞ്ഞ അതിദൈവങ്ങളാണ്. അസംഭൂതിയും എന്നതുകൊണ്ട് സംഭൂതി ഭഗവാനാണെന്ന് പറഞ്ഞു. അസംഭൂതി എന്ന് പറഞ്ഞാൽ ആരാണ്? അതിദൈവങ്ങൾ, അതായത് മറ്റുള്ള ദേവന്മാരെയാണ് നമ്മള് അസംഭൂതിയും എന്നതുകൊണ്ട് പറയുന്നത്. ഉപാസതേ ഉപാസിക്കുന്നുവോ, തഥ ഉപരിയായ, ഭൂയ കൂടുതൽ, ഇവ എന്നതുപോലെ, തേ അവർ, തമ ഇരുട്ടിൽ, യാതൊരുവൻ, കൂടെ, സംഭൂത്യാം നിരപേക്ഷത്തിൽ, രതഃ ഏർപ്പെടുന്നു. അതായത് ഇതിന്റെ അർത്ഥം പറയുന്നത് എന്താണ്? ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. ദേവന്മാരെ ഉപാസിക്കുന്നവര് അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ അതിലും കനത്ത ഇരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പോ ഭഗവാനെ നമുക്ക് സാക്ഷാത്കാരം 3 തരത്തിൽ സാധിക്കും. നമ്മൾ കണ്ടു അല്ലെ. ഏതൊക്കെയാണ്? ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അതില് ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഹരേ കൃഷ്ണ. ബ്രഹ്മ സാക്ഷാത്കാരം ജ്യോതിസിലെ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലെ ജ്യോതിയിലാണ്. അതായത് ഭഗവാൻ ഒരു വ്യക്തിയായിട്ടല്ല കാണുന്നത്. നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? പ്രകാശമായിട്ടാണ്. അതായത് ഒരു പ്രകാശം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? ഇപ്പൊ നമ്മൾ ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കാണുമ്പോൾ ഭഗവാന്റെ മുഖം ഓർമ്മയുണ്ട്, നമുക്ക് ഭഗവാന്റെ ആ രൂപം ഓർമ്മയുണ്ട്, നമുക്ക് ഭഗവാനോട് ഭയങ്കര ആകർഷണം തോന്നുന്നുണ്ട്. പക്ഷെ ഒരു പ്രകാശത്തിൽ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫീലിംഗ് നമുക്ക് വരുമോ? ഒരു പ്രകാശമായിട്ട് നമുക്ക് കാണുമ്പോൾ, ഒരു വ്യക്തിയായിട്ട് കാണുന്നതും പ്രകാശമായിട്ട് കാണുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ട് അല്ലെ. നമുക്ക് ആ പ്രകാശത്തിൽ നമുക്കൊരു ഫീലിംഗും വരുന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഭഗവാനെ നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവൻ, അതായത് ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ആരാധിക്കുന്നവര്, അതായത് നിരാകാരനായിട്ട് ഭഗവാൻ ഒരു ആകാരമില്ല എന്ന് ആരാധിക്കുന്നവര് എന്താണ്? അതിലും കനത്ത ഇരുട്ടിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഭഗവാനെ ആരാധിക്കാണ്, പക്ഷെ ഭഗവാന്റെ ഏത് ഭാവമാണ് ആരാധിക്കുന്നത്? നിരാകാര ഭാവത്തെ. ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ആരാധിക്കുന്നവര് അതിനേക്കാളും ഇരുട്ടിൽ പോകും. അപ്പൊ ദേവന്മാരെ ഉപാസിക്കുന്നവര് ഓട്ടോമാറ്റിക്കലി ഇരുട്ടിലേക്ക് പോകും, ഇരുളടഞ്ഞ മേഖലകളിലേക്ക് പോകും. പക്ഷെ അതിനേക്കാളും ഇരുളടഞ്ഞ സ്ഥലങ്ങളിലേക്ക് പോകും ആര്?
ഭഗവാന്റെ ആ നിരാകാരത്തെ, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവര്, അങ്ങനെ ചിന്തിച്ച് ആരാധിക്കുന്നവര് അതിനേക്കാളും കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ രണ്ടുപേരും ഇരുട്ടിലേക്ക് പോകും. ദേവന്മാരെ ആരാധിക്കുന്നവരും അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് പോകും. ഭഗവാന്റെ ആ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അല്ലെങ്കിൽ നിരാകാര നിരപേക്ഷത ആരാധിക്കുന്നവരും എന്താണ്, അതിനേക്കാളും കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നു എന്നാണ് ഈ മന്ത്രത്തില് പറയുന്നത്. ക്ലിയർ ആയോ? ക്ലിയർ ആയി. അനുഭവത്തിലും കുറച്ച് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, അപ്പൊ ദേവന്മാരെ ഉപാസിക്കുന്നവര് അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവര് അതിനും കൂടുതൽ ഇരുട്ടില്ല. അതായത് ഭഗവാന്റെ ബ്രഹ്മത്തെ, നിരാകാര നിരപേക്ഷത വെച്ചാൽ നിരാകാരം, ഭഗവാൻ ഒരു ആകാരം ഇല്ല എന്ന് പറയുന്നവര് അവരും കൂടുതൽ ഇരുട്ടിലേക്ക് പോകാണ് ചെയ്യുന്നത്. കാരണം ആകാരം ഇല്ല എന്ന് പറഞ്ഞാൽ അവര് ബ്രഹ്മത്തിന്റെ ഭഗവാന്റെ ആ പ്രകാശത്തെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ അവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല, അവര് ഇരുട്ടിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ദേവന്മാരെ ആരാധിക്കുന്നവരും അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് പോകുന്നു എന്നാണ്. ഇപ്പൊ രണ്ടു കൂട്ടരും എവിടേക്ക് പോകാണ്? ഇരുട്ടിലേക്ക് പോകാണ്. കമ്പയർ ചെയ്ത് കാണിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഓർമ്മ നിൽക്കും 9-ാമത്തെയും 12-ാമത്തെയും കേട്ടോ. ഭഗവത്ഗീത 10:2 അപ്പം ഭഗവത്ഗീത 10:2 പരമപുരുഷൻ ശ്രീകൃഷ്ണൻ ബുക്കുള്ളവരുണ്ട് ഇതിലിപ്പോ ആരെങ്കിലും? ബുക്ക് കിട്ടിയില്ല മാതാജി. ബുക്ക് ഓർഡർ കൊടുത്തിട്ട് പൈസ അയച്ചിട്ടുണ്ട്. വന്നോളും. അവര് വൃന്ദാവനത്തിൽ പോയിരിക്കുകയാണ് എല്ലാവരും. പക്ഷെ കൊടുത്തിട്ടോളൂ. അപ്പൊ അവിടെ നിന്ന് തന്നെ അയച്ചോളൂ എന്ന് പറയണ്ടായിരുന്നു അവര്. ഭഗവത്ഗീത 10:2 അപ്പൊ ഇവിടെ പറയുന്നത് അസംഭൂതി എന്ന സംസ്കൃത പദം സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ കുറിക്കുന്നു. അപ്പൊ അസംഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാതന്ത്ര്യമായ നിലനിൽപ്പില്ലാത്തവരെ കുറിക്കുന്നു. ആരാണത് സ്വാതന്ത്ര്യമായിട്ട് നിലനിൽക്കാൻ സാധിക്കാത്തവര്? ദേവന്മാര് അല്ലെ. അവർക്ക് ആരുടെ സപ്പോർട്ടിലാണ് അവർ നിൽക്കുന്നത്? ഭഗവാന്റെ അംശമാണ്. ദേവന്മാരെയാണ് പറഞ്ഞത്. സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെയാണ് സംഭൂതി എന്ന് പറയുന്നത്. അസംഭൂതി എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമായിട്ട് നിലനിൽക്കാൻ സാധിക്കാത്തവരെയാണ് എന്ത് പറയുന്നത്? അസംഭൂതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പുതിയൊരു വേർഡ് പഠിക്കാണ്, സംഭൂതിയും അസംഭൂതി. നേരത്തെ വിദ്യ അവിദ്യ, ഇവിടെ നമ്മൾ പഠിച്ചു അസംഭൂതി സംഭൂതി. അസംഭൂതി എന്ന് പറഞ്ഞാല് സ്വാതന്ത്ര്യത്തോടെ നിലനിൽക്കാൻ സാധിക്കാത്തവര്, അതായത് ദേവന്മാര്, അതിദൈവങ്ങൾ പിന്നെ അടുത്തത് സംഭൂതി എന്ന് പറഞ്ഞാല് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് സംഭൂതി എന്ന് പറയുന്നത്. പക്ഷെ ഈ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ബ്രഹ്മത്തെയാണ് സംഭൂതി എന്നിവിടെ പറയുന്നത്. ഭഗവത്ഗീത 10:2 പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണൻ പറയുന്നത് എന്താണ്? ഭഗവാൻ പറയുന്നത് വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. ഇതില് ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ഭാഗത്തില്. അപ്പൊ അത് കാരണം എന്താ പറഞ്ഞത്? നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷിമാർക്കോ ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. ഏത് തരത്തിലും എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതായത് എല്ലാ ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ എല്ലാം സ്രോതസ് ഭഗവാൻ കൃഷ്ണനാണ്. അപ്പൊ എല്ലാവർക്കും, എല്ലാ ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ എല്ലാം സ്രോതസ് ആര് തന്നെയാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അവർക്ക് മഹത്തായ ശക്തികൾ ഉണ്ടെങ്കിലും അവ പരിമിതമാകിയാൽ ഭഗവാൻ തന്റെ അന്തരംഗ ശക്തിയാൽ ഒരു മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ അവർക്ക് പ്രയാസമാണ്. അപ്പൊ അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമാണ്. കാരണം ഭഗവാനെ കുറിച്ച് ദേവന്മാർക്കോ ആർക്കും ഋഷിമാർക്കോ ആർക്കും തന്നെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചോ ഉൽപ്പത്തികളെ കുറിച്ചോ ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. അവർക്ക് വേണ്ട ശക്തി ആരാണ് നൽകിയിരിക്കുന്നത്? ഭഗവാൻ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഭഗവാനിൽ നിന്നാണ് അവർക്ക് ശക്തി കിട്ടുന്നത്. നമ്മൾ രാവിലെ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞില്ല, അത് ഭഗവാൻ ആർക്കാണ്? ബ്രഹ്മാവിനും സൃഷ്ടി നടത്താൻ വേണ്ട ശക്തി ബ്രഹ്മാവിന് കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മഹാദേവൻ. അപ്പൊ എല്ലാവർക്കും ആ ശക്തി പ്രദാനം ചെയ്തിരിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന്
നമ്മള് കണ്ടു. നിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരവും സർവവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ അംശാവിഷ്കാരവുമാണ്. ഇപ്പോ ഭഗവാനാണ് നിരപേക്ഷ സത്യം. ആ ഭഗവാന്റെ നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിന്റെ ആ ഉജ്ജ്വല പ്രഭാപൂരം അല്ലെങ്കിൽ ആ പ്രകാശത്തിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത്. പരമാത്മാവ് എന്ന് പറയുന്നതോ സർവവ്യാപകമായിട്ടുള്ള പരമാത്മാവ്, ഭഗവാന്റെ അംശാവിഷ്കാരമാണ് എന്ത് പരമാത്മാവ്. അപ്പൊ ഭഗവാനെ നമ്മൾ ആദ്യം നമുക്ക് മനസ്സിലാകുന്നത് എങ്ങനെയാണ്? ബ്രഹ്മത്തിലാണ് മനസ്സിലാകുന്നത്. ഭഗവാന്റെ ആ ഒരു പ്രകാശത്തെ മാത്രം കാണുന്നു. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്ത് പരമാത്മാവായിട്ട് ഭഗവാനെ കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ പോകുമ്പോൾ അതിന്റെ ബാക്കിൽ ആരെ കാണും? ഭഗവാനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നമുക്ക് കാണാനായിട്ട്, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ പ്രകാശമാണ്. അത് കഴിഞ്ഞ് ബ്രഹ്മജ്യോതി നമ്മളിപ്പോ ഇന്ന് കാണിച്ചു അല്ലെ, ജസ്റ്റ് നമ്മള് കാണിച്ചില്ലേ ഗോലോക ചാർട്ടിൽ കണ്ടില്ലേ ബ്രഹ്മജ്യോതി. ആ പ്രകാശമാണ് നിൽക്കുന്നത് ഫുള്ള്. ആ പ്രകാശം നിൽക്കുമ്പോ അതിന്റെ ബാക്കിൽ നമുക്ക് ഒന്നും കാണാനായിട്ട് സാധിക്കില്ല. ഫ്രണ്ടിലുള്ള ഒരു പ്രകാശം മാത്രമേ നമുക്ക് കാണുള്ളൂ. പിന്നെയും പോകുമ്പോഴാണ് നമുക്ക് ആരെ കാണാൻ സാധിക്കുന്നത്? ഭഗവാന്റെ അംശാവിഷ്കാരമായിട്ടുള്ള പരമാത്മാവിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ പരമാത്മാവാണ് നമ്മൾ പറഞ്ഞു എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്നത്, പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നത്. ആ പരമാത്മാവിനെ ധ്യാനിക്കാൻ തന്നെ നമുക്ക് വളരെ പ്രയാസമാണ് അല്ലെ. നമുക്കറിയാം കുറേ വർഷങ്ങൾ എടുക്കും പരമാത്മാവിനെ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കാൻ തന്നെ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആരെ കാണാൻ സാധിക്കുന്നത്? അതിന്റെയും ലാസ്റ്റ് ആണ് ആര്? ഭഗവാനുള്ളത്. അത് ഭഗവാൻ ദേവന്മാരും ഋഷികളും അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായി കണക്കാക്കുകയും ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായി കരുതുകയും ചെയ്യുന്നു. ഇപ്പോ എല്ലാവരും എന്താണ്? യോഗികളും ഋഷികളും എല്ലാവരും ഭഗവാനെ ശക്തനായിട്ടുള്ള ഒരു ദേവനായിട്ട് കണക്കാക്കും, ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായിട്ട് കരുതുകയും ചെയ്യുന്നു. വായിക്കാം. നിരവധി തത്വചിന്തകരും ഋഷികളും യോഗികളും അവരുടെ നിസാര ബുദ്ധി കൊണ്ട് നിരപേക്ഷമായതിനെ അപേക്ഷികമായതിൽ നിന്ന് വേർതിരിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നു. ഇത് നിരപേക്ഷ സത്യത്തെ കുറിച്ചുള്ള നിഷേധാത്മകമായ ധാരണയിൽ മാത്രമേ എത്തിക്കുകയുള്ളൂ. സാക്ഷാത്കരിക്കാൻ സഹായിക്കുകയില്ല. നിഷേധത്തിലൂടെയുള്ള നിരപേക്ഷതയുടെ നിർവചനം പൂർണ്ണമല്ല. അങ്ങനെയുള്ള നിഷേധാത്മക നിർവചനം സ്വന്തമായുള്ള ഒരു സങ്കല്പം രൂപപ്പെടാനായിട്ട് ഇടയാക്കുന്നു. അങ്ങനെ നിരപേക്ഷ സത്യം രൂപരഹിതനും നിർഗുണനുമായിരിക്കുമെന്ന് സ്വയം സങ്കല്പിക്കുന്നു. നിരപേക്ഷമായതിനെ ഇങ്ങനെ ഗ്രഹിക്കുന്നതിലൂടെ ഒരുവന് പരമാവധി നിരാകാര ബ്രഹ്മജ്യോതിസിൽ എത്തിച്ചേരാം. പക്ഷെ വീണ്ടും മുന്നേറിയാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരാൻ കഴിയുകയില്ല. കാരണം നിരപേക്ഷ സത്യമായിട്ട് ഭഗവാനെ കാണുന്നവർക്ക് എന്താണ്? ഭഗവാൻ ഒരു രൂപമില്ല എന്നാണ് ദർശിക്കുന്നത്. അപ്പൊ അവർക്ക് അവരെ വിചാരം എന്താണ്? അതുവരെ ഉള്ളൂ. ഭഗവാൻ ഉണ്ട്, പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ഒരു രൂപമില്ല. അതായത് മായാവാദികളുടെ സിദ്ധാന്തം അല്ലെ. അതായത് ഭഗവാൻ ഉണ്ട്, പക്ഷെ എങ്ങനെയാണ്? ഭഗവാൻ ഒരു രൂപമില്ല എന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ് വരുന്നത്, സങ്കല്പം വരുന്നത്. കൃഷ്ണഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിക്കുന്നതായിട്ടും അറിയാൻ സാധിക്കും. പക്ഷെ ഭക്തന്മാർക്ക് എങ്ങനെയാണ്? ഭക്തന്മാർക്ക് തങ്ങളുടെ ഭക്തി കൊണ്ട് ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കുന്നത് കൊണ്ട് ഭഗവാനെ പരമനിരപേക്ഷ വ്യക്തിയായിട്ടും എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതായിട്ടും അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ ഭക്തന്മാര് എപ്പോഴും ഭഗവാനെ എങ്ങനെയാ കാണുന്നത്? ഭഗവാൻ എന്ന് വെച്ചാൽ ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാൻ ആരാധിക്കുന്നത്. എല്ലാതും ഭഗവാനിൽ തന്നെ ആവിർഭവിക്കുന്നതായിട്ടും ഭക്തന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൗതിക അഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നുവെന്നും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. നമുക്കറിയാലേ, ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങള് അതില് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ആരെയാണ് ആ ശരണം പ്രാപിക്കുന്നത്? ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് നമ്മള് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു എന്നുള്ളത് നമ്മൾ ഭഗവത്ഗീതയില് കാണുന്നുണ്ട്. സർവരുടെയും ഹൃദയഹാരിയും ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മെ മുക്തരാക്കി സ്വധാമത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്നവനുമായ പരമദിവ്യോത്തമ പുരുഷനെ, അതായത് കൃഷ്ണനെ ആണ് നാം ആരാധിക്കേണ്ടത്. നമ്മൾ ആരെയാണ് ആരാധിക്കേണ്ടത്? ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. കാരണം എന്താ പറയുക, പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ, സർവ്വ ആകർഷകനായിട്ടുള്ള കൃഷ്ണൻ എന്ന് പറഞ്ഞ എന്താണ്?
എല്ലാവരെയും ആകർഷിക്കുന്നവൻ, സർവ്വ ആകർഷകനാണ് കൃഷ്ണൻ. ആ കൃഷ്ണനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അത് ഭഗവത്ഗീതയിൽ തന്നെ അതും പറയുന്നുണ്ട്. ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള രൂപത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്ന് അല്ലെ. സർവരുടെയും ഹൃദയഹാരിയും ഭൗതിക ബന്ധനത്തിൽ നിന്നും നമ്മെ മുക്തരാക്കി സ്വധാമത്തിലേക്ക്, അതായത് ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്നവനുമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തേക്ക് പോകുമെന്ന് ഭഗവത്ഗീത 7:23 പ്രസ്താവിക്കുന്നു. ചന്ദ്രനെ ആരാധിക്കുന്നവർ ചന്ദ്രലോകത്തും സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യലോകത്തും എത്തുന്നു. അപ്പൊ നമുക്കറിയാം ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടേക്കാണ് പോണത്? ദേവന്മാരുടെ ലോകത്താണ് പോകുന്നത്. ഏത് ദേവനെയാണോ നമ്മൾ ആരാധിക്കുന്നത് ആ ദേവന്മാരുടെ ലോകത്താണ് നമ്മൾ പോകുന്നത്. ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. അല്ലാത്തവര്, അതായത് ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ തന്നെയാണ് നിൽക്കുന്നത്? ഈ ഭൗതിക ലോകത്തിൽ തന്നെ. ദേവന്മാരുടെ ലോകം എവിടെയാണ്? നമ്മള് 14 ലോകങ്ങളില് 7ാമത്തെ ലോകമാണ് ഭൂലോകം, 5ാമത്തെ ലോകമാണ് ഏത്? സ്വർലോകം വരുന്നത് അല്ലെ. അപ്പൊ 7-ന്ന് 5ലേക്ക് കടക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അപ്പോഴും എവിടെ തന്നെയാണ്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ്. നമ്മൾ പറഞ്ഞില്ലേ ഭൗതിക ലോകം എന്താണെന്ന് പറഞ്ഞ ഒരു കാരാഗൃഹമാണെന്ന് പറഞ്ഞു. ആ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കണമെങ്കിൽ ആ കാരാഗൃഹത്തിന് പുറത്തുള്ള ഒരാളെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. അതിന്റെ ഉള്ളിലുള്ളവരെ തന്നെ സമീപിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഹരേ കൃഷ്ണ, മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ നമ്മള് ഒരു ജയിലാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഭാഗവതത്തിൽ പറഞ്ഞത് എന്താണ്? ഒരു ജയിലാണെന്ന് കണ്ടു അല്ലെ, കാരാഗൃഹാണെന്ന് പറഞ്ഞു. അപ്പൊ ആ കാരാഗൃഹത്തിൽ നിന്നിട്ട് നമ്മൾ അതിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ നമ്മൾ ആരോട് പറയണം? ആ കാരാഗൃഹത്തിന് പുറത്തുള്ള ഒരു വ്യക്തിയോട് പറയണം അല്ലെ. ഉള്ളവരോട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവരും എവിടെ തന്നെയാണ്? അവരും ആ കാരാഗൃഹത്തിൽ തന്നെയാണ്. പക്ഷെ കുറച്ചും കൂടിയും ഈ ഓരോരുത്തരുടെ ചെയ്ത കർമ്മത്തിനനുസരിച്ച് നമ്മളെ ശിക്ഷകൾ പല പല ശിക്ഷകളായിരിക്കും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ പലരും പല സെല്ലിലായിരിക്കും നമുക്ക് എടുക്കുന്നുണ്ടാവുക. അപ്പൊ ഇപ്പുറത്തെ സെല്ലിലുള്ളവർ അപ്പുറത്തെ സെല്ലിലുള്ളവരോട് പറയുന്ന പോലെ തന്നെയാണത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിന് പുറത്തുള്ള വ്യക്തിയോടായിരിക്കണം നമ്മൾ പറയേണ്ടത്. അപ്പൊ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് പുറത്തേക്ക് കടക്കാൻ സാധിക്കുള്ളൂ? ആ കാരാഗൃഹത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ട്രാൻസ്ഫർ അല്ലെങ്കിൽ പ്രൊമോഷൻ നമുക്ക് പറയാം അല്ലെ. അത്രേ നമുക്കിവിടെ നടക്കുന്നുള്ളൂ. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്ത് പോകാം. മറ്റുള്ള ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവരടുത്തേക്കായിരിക്കും നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ശാശ്വത ലോകം എന്നത് വൈകുണ്ഠ ലോകങ്ങൾ മാത്രമാണ്. പരമപുരുഷൻ തന്നെയാണ് ഇതിന്റെ അധിനായകൻ. ഇപ്പൊ നമ്മ പറഞ്ഞതിൽ എല്ലാ ഗ്രഹങ്ങളും എന്താണ്? ഈ 14 ഗ്രഹങ്ങളും എന്തിനുള്ളിൽ തന്നെയാ വരുന്നത്? ഇതിൽ തന്നെയാ വരുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ എങ്ങനെയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുന്ന ഈ 14 എല്ലാം താൽക്കാലികമായിട്ടുള്ളതാണ്. ശാശ്വതമായിട്ടുള്ളത് എന്താണ്? ഈ ഭൗതിക ലോകത്തിന് പുറത്തുള്ള ലോകങ്ങളാണ് ശാശ്വതമായിട്ടുള്ളത്. ഭൗതിക ലോകത്തിന്റെ പുറത്ത് നമ്മൾ ഈ പറഞ്ഞ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അതിന്റെ മുകളിലാണ് എന്ത്? ഗോലോക വൃന്ദാവനം. അപ്പൊ ഇതിന്റെയൊക്കെ അധിപൻ ആരാണ്? ഭഗവാനാണ് ഇതിന്റെയൊക്കെ അധിപൻ. വൈകുണ്ഠ ലോകങ്ങളിൽ നമുക്കറിയാം ഭഗവാന്റെ ഓരോ അവതാരങ്ങളും ഓരോ ലോകങ്ങളായിട്ട്, വൈകുണ്ഠ ലോകങ്ങളിൽ ഓരോരോ ലോകങ്ങൾ അവർക്കുണ്ട്. ഇപ്പൊ നമ്മൾ ഭഗവാന്റെ ഏത് രൂപത്തെയാണോ അല്ലെങ്കിൽ ഭഗവാന്റെ ഏത് അവതാരത്തെയാണോ നമ്മൾ ആരാധിക്കുന്നത് ആ ലോകത്തിലേക്ക് പോകും. നമ്മൾ വൈകുണ്ഠ ലോകത്തിലേക്ക്, അവരുടെ ലോകത്തിൽ പോകും. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിച്ചു കഴിഞ്ഞാല് എവിടേക്ക് പോകും? നമ്മള് ഗോലോക വൃന്ദാവനത്തിൽ പോകും. അപ്പൊ ശാശ്വതമായിട്ടുള്ള ലോകം എന്ന് പറയുന്നത് വൈകുണ്ഠ ലോകങ്ങളും പിന്നെ ഏതാണ്? ഭഗവാന്റെ ലോകമാണ് ഗോലോക വൃന്ദാവനം. പക്ഷെ ഭഗവാനാണ് എല്ലാത്തിന്റെയും അധിനായകൻ. ഭഗവാനാണ്. ഭൗതിക ലോകത്തിലുള്ള ദേവന്മാരെ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ താൽക്കാലികമായിട്ടുള്ളതാണ് അവരുടെയൊക്കെ ഗ്രഹങ്ങൾ. അപ്പൊ നമ്മള് ഇവിടെ തന്നെ നിൽക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഭഗവത്ഗീത 8:16 പറയുന്നത് ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഇതവിടെ പറയുന്നത് ഭഗവത്ഗീതയില് 8ാമത്തെ അധ്യായത്തില് 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിലെ സർവോന്നത ഗ്രഹം ബ്രഹ്മലോകം മുതല് ഏറ്റവും അധമമായിട്ടുള്ള ഓരോന്നും എന്താണ്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരുന്നില്ല. അപ്പൊ ഭൗതിക ലോകത്തില് ബ്രഹ്മലോകം മുതല് ഏറ്റവും താഴത്തുള്ള ഗ്രഹങ്ങൾ വരെ എല്ലാവിടും എന്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്? ജനന മരണങ്ങള് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ് അല്ലെ. ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ് എല്ലാതും. ഇപ്പൊ നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞു അല്ലെ, ബ്രഹ്മദേവന് പോലും എന്തുണ്ട്? മരണമുണ്ട്. നമുക്ക് മനസ്സിലായി. അപ്പൊ അത്
അപ്പൊ ബ്രഹ്മദേവനാണ് ഏറ്റവും ടോപ്പിൽ ഇരിക്കുന്നത്, നമ്മൾ പറഞ്ഞ സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകത്തിരിക്കുന്നത്. ആ ബ്രഹ്മലോകം തൊട്ട് ഏറ്റവും താഴത്തുള്ള അധമമായിട്ടുള്ള ലോകം വരെ എല്ലാവിടും എന്താണ്, ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണെന്നാ പറയുന്നത്. ദുഃഖം നിറഞ്ഞതും ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇത് എല്ലാതും. ഭഗവാന്റെ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാലോ നമുക്ക് ദുഃഖവും ദുരിതവും ഒന്നും ഉണ്ടാവില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത് വിപുലവും അനന്തവുമായ അത്യുജ്വല പ്രകാശമായ ബ്രഹ്മജ്യോതി വിസ്തരണം കൊണ്ട് ഇത് വൈകുണ്ഠ ലോകങ്ങളാൽ നിറഞ്ഞതാണ്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത് ആണ് നമ്മൾ പറഞ്ഞ ബ്രഹ്മജ്യോതി ഉള്ളത്. ബ്രഹ്മജ്യോതി നമ്മൾ ഇന്ന് രാവിലെ ജസ്റ്റ് ഉണ്ടായിരുന്നോ? ഭാഗവതം ക്ലാസ്സിൽ ഉണ്ടായിരുന്നവരാണ് എല്ലാവരും? ഹരേ കൃഷ്ണ. അപ്പൊ ബ്രഹ്മജ്യോതി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? കാരണം അതിന്റെ പുറത്ത് നമ്മളെ ഒരു പ്രകാശം നമ്മൾ കാണുന്നുണ്ട്. ആ പ്രകാശം ഇത് വൈകുണ്ഠ ലോകങ്ങളാൽ നിറഞ്ഞതാണ്. അപ്പൊ ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭൗതിക പ്രപഞ്ചത്തിന്റെ പുറത്താണ് എന്ത് കാണുന്നത്, ഈ ബ്രഹ്മജ്യോതി നമ്മൾ കാണുന്നത്. ബ്രഹ്മജ്യോതിസിലെ അത്യുന്നത ഗ്രഹമാണ് കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം. അപ്പൊ ബ്രഹ്മജ്യോതിസിലെ ഏറ്റവും ടോപ്പിലാണ് എന്ത് വരുന്നത്, ഗോലോക വൃന്ദാവനം വരുന്നത്. കാരണം ബ്രഹ്മജ്യോതി പിന്നെ നമ്മൾ എന്ത് കാണും, വൈകുണ്ഠ ലോകം കാണും. വൈകുണ്ഠ ലോകത്തിന്റെ മുകളിലാണ് എന്ത് കാണുന്നത്, ഭഗവാന്റെ ലോകം ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ കൃഷ്ണലോകം കാണുന്നത് അതിന്റെ മുകളിലാണ്. സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ ഭഗവാൻ തന്റെ അനശ്വര സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണെങ്കിലും അവിടുന്ന് സർവവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. അപ്പോ എപ്രകാരമാണ് സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത്, അപ്പൊ ഭഗവാൻ സൂര്യൻ എങ്ങനെയാണ് അവിടെ തന്നെ നിന്നുകൊണ്ട് ചൂടും വെളിച്ചവും പരത്തുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്. ഭഗവാൻ എപ്പോഴും എവിടെയാണ് നിൽക്കുന്നത്, ഭഗവാൻ പറയുന്നത് വാസുദേവ കൃഷ്ണനുണ്ട്, പിന്നെന്താണ് കൃഷ്ണന് രണ്ട് തരത്തിൽ പറയുന്നുണ്ട് ഭഗവാന്. ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ ഒരിക്കലും വൃന്ദാവനം വിട്ട് ഭഗവാൻ ഒരിക്കലും പോകുന്നില്ല എന്നാ പറയുന്നത്. ഭഗവാൻ അവിടെ തന്നെയാണ്. ഭഗവാന്റെ സന്തത സഹചാരികള് അനശ്വര സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണ്. പക്ഷെ സർവവ്യാപിയായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ആധ്യാത്മിക ഭൗതികമായിട്ടുള്ള എല്ലാ ആവിഷ്കാരങ്ങളെയും ഭഗവാൻ വ്യാപിച്ചിരിക്കുകയാണ്. അത് ഭഗവാന്റെ അടുത്ത രൂപവിസ്തരണത്തിൽ കൂടിയാണ് ഇതൊക്കെ നടക്കുന്നത്. ഭഗവാൻ ശരിക്കും എവിടെ തന്നെയാണ്, ഗോലോക വൃന്ദാവനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ ഭഗവാൻ എവിടെയും പോകുന്നില്ല. ഭഗവാൻ എവിടെ തന്നെയാണ്, ഗോലോക വൃന്ദാവനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മള് ഭഗവാന്റെ അടുത്ത രൂപവിസ്തരണമായിട്ടുള്ള ആരാണ്, ബലരാമൻ അല്ലെ? ബലരാമനിലൂടെ വരുന്ന ഭഗവാന്റെ വിസ്തരണങ്ങളാണ് എന്ത് ചെയ്യുന്നത്, എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നതും ഈ ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്താ ചെയ്യുന്നത്, സർവ്വവ്യാപിയായി എല്ലാവരും നിന്നുകൊണ്ട് എല്ലാം ചെയ്യുന്നത് ഭഗവാന്റെ രൂപവിസ്തരണമായിട്ടുള്ള ബലരാമനിൽ നിന്ന് വരുന്ന കൃഷ്ണനാണ് ചെയ്യുന്നത് എല്ലാ പ്രവർത്തികളും. എന്ന് വെച്ചാല് ഭഗവാന്റെ അവതാരങ്ങൾ വിസ്തരണങ്ങൾ, കൃഷ്ണൻ വിസ്തരണങ്ങളാണ് എല്ലാം ചെയ്യുന്നത്. ഭഗവാൻ എവിടെ തന്നെയാണ്, ശരിക്കും ഗോലോക വൃന്ദാവനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഭഗവാൻ അവിടെ നിന്ന് എവിടെയും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഭഗവാൻ എപ്പോഴും തന്റെ അനശ്വര സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണെങ്കിലും അവിടുന്ന് സർവവ്യാപിയായിട്ട് എല്ലാ ഭൗതികവും ആധ്യാത്മികമായിട്ടുള്ള ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലും എത്തിയത് കൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ എവിടെ ചെന്നാൽ കിട്ടില്ല, ചന്ദ്രനിലോ മറ്റുള്ള ഗ്രഹങ്ങളിലോ പോയാലും കിട്ടില്ല. കാരണം നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, ജന്മ മൃത്യു ജരാവ്യാധി. ഇത് ഭൗതിക ലോകത്ത് എവിടെ പോയാലും നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് സൊല്യൂഷൻ ഉണ്ടാവണമെങ്കിൽ നമ്മൾ എവിടെ വേണം, ഭൗതിക ലോകത്തിന് പുറത്ത് കടക്കണം. ആ കാരാഗൃഹത്തിന് പുറത്ത് കടന്നാൽ മാത്രമേ നമുക്ക് അതിന് പരിഹാരം ഉണ്ടാകുന്നുള്ളൂ. ഇതിലെവിടെ പോയാലും നമ്മുടെ പ്രോബ്ലം പരിഹരിക്കപ്പെടുന്നില്ല. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മിഥ്യാമത വിശ്വാസികൾ ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വിഹായസിൽ എത്തിച്ചേരാൻ അഭിലഷിക്കുന്നില്ല. അപ്പോ പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധന നടത്തുന്ന മിഥ്യാമത വിശ്വാസികള്, അത്തരത്തിലുള്ളവർ, അതായത് മായാവാദികളും അങ്ങനെയുള്ളവരൊക്കെ ആത്മീയ വിഹായസിൽ എത്താനായിട്ട് അവര് ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് അങ്ങനെ അവർ ചിന്തിക്കുന്നില്ല. ഭഗവാനെ ഒരു പ്രകാശ രൂപത്തിൽ ആരാധിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ ഒരു ലോകം ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാം, അതൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഈ പറഞ്ഞ വിശ്വാസികള്, മായാവാദികള് അങ്ങനെയുള്ളവരൊന്നും ചിന്തിക്കുന്നില്ല. നിരാകാരവാദികൾ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോ ഈ നിരാകാരവാദികൾ അല്ലെ,
നമ്മളറിയാം എന്താണ് ശ്രീ ശങ്കരാചാര്യരുടെ സമ്പ്രദായത്തില് അവിടെയൊക്കെ എന്താ പറയുക നിരാകാരവാദികളാണത്. ഭഗവാന്റെ ആ നിരാകാരത്തെ ആരാധിക്കുന്നവരാണ്. അപ്പൊ അവര് ഈ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ എന്താ ചെയ്യുന്നത്? മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ സ്ഥലത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. വിശ്വാസമുള്ളവരെയും കൂടിയിട്ട് കാരണം മാറ്റാനായിട്ട് അവർക്ക് സാധിക്കും. കാരണം നമ്മൾ ഭഗവാന്റെ ഒരു രൂപം കാണുമ്പോഴാണ് നമുക്ക് ആ രൂപത്തിൽ ആകർഷണമാകുന്നതും നമ്മൾ ആ ഭഗവാനെ ആരാധിക്കുന്നതും. ഭഗവാന്റെ പ്രകാശത്തെ ആരാധിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ മാറാനായിട്ട് സാധിക്കും, അല്ലെ? പെട്ടെന്ന് തന്നെ അവർക്ക് മാറ്റം വരാനായിട്ട് സാധിക്കും. നമ്മളൊരു വ്യക്തിയെ കണ്ട് നമുക്ക് ആ വ്യക്തിയോട് ഒരു ആകർഷണം തോന്നുമ്പോൾ, ഒരു ഇഷ്ടം തോന്നുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് അത് മാറില്ല, നമുക്ക് കുറച്ച് സമയം എടുക്കും മാറ്റാനായിട്ട്. പക്ഷെ നിരാകാരവാദികൾ എങ്ങനെയാണ്? ഭഗവാൻ ഒരു ആകാരേ ഇല്ല. അവർക്ക് അവരങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവരെയും അത് പ്രചരിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യും? അവരെ കൂടിയിട്ട് അന്ധകാരപൂരിതമായിട്ടുള്ള രീതിയിൽ അവരെ മാറ്റിയെടുക്കും. ഭഗവത്ഗീത 7:23 ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് പറയുന്നു. അപ്പൊ എന്താണ് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്? ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഫലങ്ങൾ എങ്ങനെയായിട്ടുള്ളതല്ല, ശാശ്വതമായിട്ട് സ്ഥിരമായിട്ടുള്ളതല്ല നമുക്ക് കിട്ടുന്ന ഫലങ്ങളൊന്നും തന്നെ. ഭക്തിയുടെ സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനന മരണങ്ങളിൽ നിന്നും മോചനം നേടുന്നുവെന്നും ഭഗവത്ഗീതയിൽ അവിടുന്ന് അരുളി ചെയ്യുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ ജനന മരണത്തിൽ നിന്നും മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കും. ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് പ്രാപ്തി കിട്ടുമ്പോഴാണ് നമുക്ക്, അതായത് ഭൗതിക ലോകത്തു നിന്ന് മോചനം കിട്ടുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ ജനന മരണത്തിൽ നിന്നെല്ലാം മോചനം നേടാനായിട്ട് സാധിക്കുന്നത് ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട്. ഏവം പരമ്പരാപ്രാപ്തം ഭഗവതിയുടെ പകർന്ന് ഭഗവത്ഗീത 4-ാം അധ്യായം 2-ാം ശ്ലോകത്തില് പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ ഈ എന്താണ് ഈ ശാസ്ത്രം, അല്ലെ, സർവോത്കൃഷ്ടമായിട്ടുള്ള ഈ ശാസ്ത്രം, അതായത് ഭഗവത്ഗീത നമുക്ക് എങ്ങനെ കിട്ടിയത്? ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ് ഈ ശാസ്ത്രം. അപ്പൊ അതായത് ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് അതേപടി നമ്മളിലേക്ക് പരമ്പരയിലൂടെ പകർന്നു കിട്ടിയിരിക്കുന്നത്. ആ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് സർവോത്കൃഷ്ടമായ ശാസ്ത്രം. എവം പരമ്പരാപ്രാപ്തം, ഭഗവാന്റെ തന്നെ ആ ശാസ്ത്രമാണ് ഈ ഭഗവാനാണ് ഇതെല്ലാം പറഞ്ഞത്. ഇതെല്ലാം എവിടെയാ പറഞ്ഞിരിക്കുന്നത്? ഭഗവത്ഗീതയിലാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് ഭഗവാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് ആണ് എല്ലാം നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഇത്ര തന്നെയുള്ളൂ. അപ്പൊ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം നമുക്ക് എങ്ങനെ കിട്ടിയത്? ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ശാസ്ത്രമാണ്. അപ്പൊ അത് അധികാരികമായിട്ടുള്ളൊരു ശാസ്ത്രം തന്നെയാണ്. ഭഗവാൻ അത് 4-ാമത്തില് അധ്യായത്തില് 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പിന്നെ മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാർ നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നുവെന്നും ഭഗവത്ഗീത 16-ാം അധ്യായം 19-20 ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഇനിയോ ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ എന്താ പറയുക, മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാർ, അതായത് ഇവിടെ പറയുന്നത് മാനവ സമൂഹത്തിൽ ഇത്തരം വഞ്ചകർ ഏറ്റവും അപകടകാരികള്. ഈ പറഞ്ഞ പോലെ മതാടിസ്ഥാനത്തിലുള്ള സർക്കാർ നിലവിലുള്ളത് കൊണ്ട് രാഷ്ട്രീയ നിയമത്തിന്റെ പഴുതിൽ അവർ രക്ഷപ്പെടും. എന്നാൽ അവർക്ക് പരമപ്രഭുവിന്റെ നിയമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാകില്ല. മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാർ നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നുവെന്ന് ഭഗവത്ഗീത 16-ാം അധ്യായം 19-20 ശ്ലോകങ്ങളിൽ പറയുന്നു. ഈ കപട മതവാദികൾ ഇന്ദ്രിയ സുഖ നിവർത്തിക്ക് വേണ്ടി പ്രദർശിപ്പിക്കുന്ന ആത്മീയ ഗുരു വ്യാപാരം പൂർത്തിയായി കഴിയുമ്പോൾ പ്രപഞ്ചത്തിലെ ഏറ്റവും നിന്ദ്യമായ ദേശത്തേക്ക് മുന്നേറുകയാണെന്ന് ഈശോപനിഷത്ത് ഉറപ്പിച്ചു പറയുന്നു. അപ്പോ ഇത്തരത്തിലുള്ള മതപ്രചാരകര്, അല്ലെ, നമ്മൾ പറഞ്ഞു ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നവര്, അങ്ങനെയുള്ളവരൊക്കെ എന്താണ്? ഘോരമായിട്ടുള്ള അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അസുരന്മാരാണ് അവരൊക്കെ. അവർക്കൊരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അവർ വീണ്ടും വീണ്ടും എന്താണ്? വീണ്ടും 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 താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അവര് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലേ? മാതാജി കാര്യം പറഞ്ഞോട്ടെ. 12-ാമത്തെ
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്നലെ എക്സാം എഴുതിയവരുടെ ലിസ്റ്റിൽ എന്റെ പേര് വന്നിട്ടില്ല മാതാജി. ഞാനും വിചാരിച്ചത് ശോഭന മാതാജിനെ കണ്ടില്ലല്ലോ, എഴുതിയിട്ടില്ലേ? ആ ഇല്ല, ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ലേ ഇന്ന്? ഒന്ന് പറയാൻ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 12ാമത്തെ ഉത്തരത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ആ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് പഠിച്ച മന്ത്രത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ടറിവും ദേവന്മാരെ ഉപാസിക്കുന്നവൻ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. നിരാകാര രൂപത്തെ ആരാധിക്കുന്നവർ അല്ലെ, നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അതിലും കനത്ത കൂരിരുട്ടിൽ പ്രവേശിക്കുന്നു. ഇരുട്ടിലേക്ക് പോകും. ദേവന്മാരെ ആരാധിക്കുന്നവര് അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് പോകും. നിരാകാര ബ്രഹ്മത്തെ ആരാധിച്ചാലും അതിലും കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നതിലൂടെ കിട്ടുന്ന ഫലം ശാശ്വതമല്ല. നിരപേക്ഷതയെ ആരാധിക്കുന്നവർ അതെന്തുകൊണ്ടാണ് നിരപേക്ഷതയെ ആരാധിക്കുന്നവർ അതിലും കനത്ത കൂരിരുട്ടിൽ പ്രവേശിക്കുന്നത്? എന്തുകൊണ്ടാണ് നിരപേക്ഷത എന്ന് വെച്ചാല് ഭഗവാന്റെ നിരാകാര പറഞ്ഞാൽ എന്താണ്? ഭഗവാന് വല്ല രൂപമില്ലാതെ നമ്മൾ ആരാധിക്കുമ്പോൾ ഭഗവാൻ ഒരു വ്യക്തിയാണ്. ഭഗവാൻ ഒരു നമ്മള് ഫസ്റ്റ് പഠിച്ചത് എന്താണ്? ധ്യാന മന്ത്രത്തില് ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണമാതായ പൂർണ്ണമേവാവശിഷ്യതേ. ഭഗവാൻ പൂർണ്ണനായത് കൊണ്ടാണ് ഭഗവാൻ ഇത് ചെയ്യാൻ സാധിക്കുന്നത് അല്ലെ. ഭഗവാൻ ഒരു വ്യക്തിയല്ല, ഭഗവാൻ ഒരു രൂപം ഇല്ലെങ്കിൽ ഭഗവാൻ അതേപോലെ പൂർണ്ണമായിട്ടുള്ളത് എന്താ പറയുക സൃഷ്ടിക്കാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ ഭഗവാൻ ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ല എന്ന് ചിന്തിക്കുന്നവര് കൂടുതൽ ഇരുട്ടിലേക്ക് പോകാണ് ചെയ്യുന്നത്. അസംഭൂതി എന്ന പദം എന്തിനെ കുറിക്കുന്നതാണ്? സാധിക്കാത്തവരെ, അതായത് സ്വതന്ത്രമായിട്ട് നിലനിൽക്കാൻ സാധിക്കാത്തവരെ സൂചിപ്പിക്കുന്നതാണ് അസംഭൂതി. അതായത് ഇവിടെ ദേവന്മാര്. സംഭൂതി എന്ന് പറഞ്ഞാല് ഭഗവാന് ഇവിടെ ശരിക്കും യഥാർത്ഥത്തില് സംഭൂതി എന്ന് പറയുന്നത് ഭഗവാനാണ്. പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി. പക്ഷെ ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന സംഭൂതി ആരാണ്? സംഭൂതി എന്ന് പറയുന്നത് ബ്രഹ്മ സാക്ഷാത്കാരത്തെയാണ് ഇവിടെ ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് സംഭൂതി എന്ന് പറയുന്നത് കേട്ടോ. മാതാജി, ഒരു സംശയമുണ്ട്. നമ്മള് വ്യക്തിയായിട്ട് ഭഗവാനെ ആരാധിക്കും എന്ന് പറയുമ്പോൾ ഞങ്ങളാരും കണ്ടിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക തന്നെയല്ലേ ചെയ്യുന്നത്? അല്ല, നമ്മള് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാലും നമ്മളെ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലൊക്കെ എന്താ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമ്മൾ അതിൽ വിശ്വസിച്ചിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ചു പോണത് ശാസ്ത്രപ്രകാരമാണ്. നമ്മൾ കാണാത്ത കാര്യങ്ങളും നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ ആചാര്യന്മാര് അവര് കണ്ടത് കൊണ്ട് അവർ പറഞ്ഞ നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പൊ നമ്മൾ രാവിലെ ഭാഗവതം ക്ലാസ്സിൽ ഒരു സെന്റൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താണ് ചില കാര്യങ്ങൾ നമ്മൾ കണ്ടു മനസ്സിലാക്കും, ചിലത് നമ്മളെ ആചാര്യന്മാര് പറയുമ്പോ അവരനുഭവത്തിലൂടെ നമ്മളത് മനസ്സിലാക്കും. ഇപ്പോഴുള്ള നമ്മളെ അവസ്ഥയിൽ നമ്മളത് വ്യക്തിയായിട്ട് പറ്റി ചിന്തിക്കണ്ട. കാരണം ഇത് നമ്മളുടെ ലെവലല്ലല്ലോ. നമ്മൾ പറയുമ്പോ എപ്പോഴും ആലോചിക്കുക, ഇത് നമ്മളെങ്ങനെ ചിന്തിക്കണത്? ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം നമ്മളവിടെ നമ്മളിപ്പോ പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഇത് ആർക്കുള്ളതാണ്? അവരുടെയാണ് അല്ലെ. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് എപ്പോഴും നമ്മളെ ലെവൽ അനുസരിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇത് പറയുന്നത് മുഴുവൻ ആരെ കുറിച്ചാണ്? സാധാരണക്കാരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് പറയാം. ഹരേ കൃഷ്ണ. അപ്പോ അടുത്ത 10ാമത്തില് ഭഗവത്ഗീത 10:2 എന്താണ് ഭഗവാൻ പറയുന്നത് അറിയാലോ? നമേ വിദു സുദ്രഗണ പ്രഭവന്നമ കർഷയ അകമാതിർഹി ദേവാനാം മഹർഷീനാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി വിഭൂതി എന്നിവയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിയില്ല. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്ന്. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും ഉൽപ്പത്തികളെ കുറിച്ചും ദേവന്മാർക്കും ഋഷിമാർക്കും കൂടി അറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ് 10ാം അധ്യായം 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവത്ഗീതയില്. ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ സ്രോതസ് ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന്.
നിരപേക്ഷ സത്യം, ബ്രഹ്മം, പരമാത്മാവ് എന്നത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് എങ്ങനെ പറയാനായിട്ട് സാധിക്കും? ഭഗവാന്റെ നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ശരീരത്തിലായൊരു പ്രകാപൂരം അല്ലെങ്കിൽ ജ്യോതിസാണ് എന്ത് നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത്. പരമാത്മാവ് എന്ന് പറഞ്ഞല്ലോ സർവവ്യാപിയായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ ആ അംശാവിഷ്കാരമാണ് എന്ത് രണ്ടാമത്തത് അല്ലെ, അതാണ് പരമാത്മാവ്. മൂന്നാമത്തത് എന്താണ്? ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞത് ശാശ്വതമായിട്ടുള്ള ജ്ഞാനപൂർണനായിട്ടുള്ള അല്ലെങ്കിൽ ആനന്ദപൂർണനായിട്ടുള്ള സത്യചിത്താനന്ദനായിട്ടുള്ള ആ അതീന്ദ്രിയ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള രൂപത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാന് ശരിക്കും ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. 6 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള പരാശര മഹർഷി നിർവചനം കൊടുത്തിട്ടുണ്ട് ഭഗവാന്റെ. അതാണ് എന്ത് പറയുന്നത്? ഭഗവാന്റെ നിരപേക്ഷ സത്യത്തിൽ ഭഗവാനെ ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമുക്ക് 3 തരത്തിലും പറയാനായിട്ട് സാധിക്കും. വദന്തി തത്വവിധം തത്വം വിജ്ഞാനം അഭ്യ അല്ലെ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദിതേ, ഭാഗവതത്തില് നമ്മൾ ശ്ലോകം കണ്ടിട്ടുണ്ടായിരുന്നത്. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ 3 തരത്തില് നമ്മളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭക്തന്മാർക്ക് ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? എങ്ങനെ അറിയാൻ സാധിക്കുക ഭക്തന്മാർക്ക്? ഭക്തിയുത സേവനത്തിലൂടെ, ഭഗവത് സേവനത്തിലൂടെ മാത്രമാണ് ഭക്തിയുത സേവനത്തിലൂടെയാണ് ഭഗവാനെ അറിയാൻ സാധിക്കുന്നത്. പക്ഷെ ഭക്തന്മാർക്ക് എന്ന് പറയുമ്പോ ഭക്തന്മാര് ഭഗവാനെ രൂപമാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ചിലപ്പോ. അതാണ് ചോദിച്ചത്, രൂപമാണെന്ന്. വ്യക്തിയായിട്ടായിരിക്കും അതായിരിക്കും വേണ്ടത് കേട്ടോ. വ്യക്തിത്വത്തിലാണ് അറിയാൻ സാധിക്കാതായിരിക്കണം, അതായിരിക്കണം വരേണ്ടത്. വ്യക്തിയായിട്ട്, അതന്നെയാ മാതാജി, വ്യക്തിയായിട്ടാണ് അറിയാൻ സാധിക്കുന്നത് ഭഗവാന്. ഭക്തന്മാർക്ക് വ്യക്തി രൂപത്തിലാണ് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുക. ഒരു ഭക്തന്റെ അടുത്ത് ചെന്നിട്ട് ഭഗവാന്റെ രൂപമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തൻ ഒരിക്കലും വിശ്വസിക്കാൻ സമ്മതിക്കില്ല അല്ലെ. കാരണം ഭക്തൻ അറിയുന്നത് എങ്ങനെയായിരിക്കും? ഭക്തൻ ഭഗവാൻ അറിയുന്നത് ഒരു വ്യക്തിയായിട്ടാണ് അറിയുന്നത്. ശ്ലോകം 7-ാം അധ്യായത്തിൽ 20-21 എന്താ പറയുന്നത്? ഭഗവത്ഗീതയില് 7-21 7-ാമത്തെ അധ്യായത്തിൽ എന്തിനെ കുറിച്ച് പറയുണ്ടാവാ? ഭഗവത്ഗീത മറ്റേ ഇതായിരിക്കും, എന്താണ് ഇരുപത്തൊന്ന് 3 ശ്ലോകം ഉണ്ട്. ആ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരെ കുറിച്ച് പറയുന്നുണ്ട്. കൃതജ്ഞാനം പ്രപദ്യന്തേ അന്യദേവത, അതാണ് 20-ാമത്തെ ശ്ലോകം. ആരാധിക്കുന്നവര് അവരുടെ ലോകത്തിലേക്ക് പോകും, ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. അതാണോ? അവരവരുടെ കർമ്മവാസനയിൽ പ്രബുദ്ധരായി പലതരം കാമനകളാൽ ജ്ഞാനം നഷ്ടപ്പെട്ടവർ അതാത് ദേവതോപാസനയ്ക്കുള്ള രീതിയെ ആശ്രയിച്ച് അന്യദേവതകളെ ഉപാസിക്കുന്നു. അതാണ് 23-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവത്ഗീത അതും പറയുന്നുണ്ട് അവിടെ. 23-ാമത്തെ ദേവന്മാരെ ആരാധിക്കുന്നവര് ആരാധിക്കുന്നവർ ദേവന്മാരെ പ്രാപിക്കുന്നു. ദേവന്മാരെ പൂജിക്കുന്നതുകൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ല. 7:23. അതെ, അത് എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ കാരണം എന്താണ്? ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നത് കൊണ്ട്. എല്ലാതും ഭൗതിക ലോകത്തിലാണ് എല്ലാ ഗ്രഹങ്ങളും ഉള്ളത്. എന്താണ്? ഭൗതിക ലോകത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാതും എങ്ങനെയാണ്? എല്ലാതും ഭൗതിക പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ എല്ലാതും എങ്ങനെയുള്ളതാണ്? ശാശ്വതങ്ങളല്ല, താൽക്കാലികമാണെന്ന് പറയുന്നു. ശാശ്വതമായിട്ടുള്ള ലോകം ഏതാണ്? വൈകുണ്ഠ ലോകം. വൈകുണ്ഠ ലോകം, ഭഗവാന്റെ ലോകങ്ങളാണ് ശാശ്വതമായിട്ടുള്ളത്. ശാശ്വതമായ ലോകത്തിന്റെ അധിനായകൻ ആരാണ്? ഭഗവാൻ. അതിന്റെ നായകൻ ആരാണ്? ഭഗവാനാണ്. 8:16 എന്താ പറയുന്നത് ശ്ലോകം ഭഗവത്ഗീത?
ഭൗതിക ലോകത്തിലെ സർവോന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളതുവരെ ജനന മരണങ്ങളാൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ജനന മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളിലാണത്. അപ്പൊ ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്തില്ലാത്തത്, വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരാത്തത് അല്ലെ. ബ്രഹ്മജ്യോതിസില് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗ്രഹം ഏതാണ്? ബ്രഹ്മജ്യോതിസിൽ അല്ല, ബ്രഹ്മജ്യോതിസില് തന്നെ ആയിരിക്കില്ല ബ്രഹ്മലോകം മുതൽക്ക്. അതെ, അത് ബ്രഹ്മജ്യോതിസിൽ നല്ലല്ലോ നമ്മൾ പറയേണ്ടത്. അതൊക്കെ സംശയം അവിടെ. ഭൗതിക ലോകമാണോ ഉദ്ദേശിച്ചെന്നൊരു സംശയം. ഭൗതിക ലോകമായിരിക്കാനാണ് സാധ്യത. ഭൗതിക ലോകത്തിലെ ഉന്നതമായ ഗ്രഹം ഏതാണെന്നായിരിക്കാനും സാധ്യത കേട്ടോ. ചോദ്യം വന്ന് ബ്രഹ്മജ്യോതിസിലെന്നല്ലേ മാതാജി? ഇവിടെ ചോദ്യം വന്ന് ബ്രഹ്മജ്യോതിസിലെന്നല്ലേ? തെറ്റ് വരാലോ മാതാജി, അത് ഞാൻ എഴുതിയതല്ല. അപ്പൊ ചിലപ്പോ തെറ്റിട്ടുണ്ടാവാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ശരി, അങ്ങനെ അല്ലാതെ അങ്ങനെ ഒരു വേർഡ് അവിടെ സ്ലൈഡിൽ കണ്ടതായിട്ട് ഓർമ്മയില്ലല്ലോ. ബ്രഹ്മജ്യോതിസിൽ അത്യുന്നത ഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഇല്ല കണ്ടിട്ടില്ല. ബ്രഹ്മജ്യോതി അല്ലാട്ടോ. അപ്പൊ അത് ഭൗതിക ലോകത്തിലെ ഉന്നതമായ ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം. ബ്രഹ്മലോകത്തിലെ ഉന്നതമായ ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ ലോകം. ഭഗവാൻ സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? കൂടും പൊളിച്ചവും നൽകുന്നത് പോലെ ഭഗവാന്റേതായ ധാമത്തിൽ നിന്നുകൊണ്ട് എല്ലാവരും വ്യതിചലിക്കാതെ എന്താ പറയാ, ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഭഗവാൻ എന്താണ് എല്ലാം ചെയ്യാണ് അല്ലെ. സർവ്വവ്യാപിയായിട്ട് ഭഗവാൻ എല്ലാവരും പ്രവർത്തിക്കണം. സർവ്വവ്യാപിയായിട്ട് എല്ലാ ഭൗതികമായിട്ടുള്ള ആധ്യാത്മിക ആവിഷ്കാരങ്ങൾ എല്ലാത്തിലും ഭഗവാൻ വ്യാപിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അത് നാലാമത്തെ മന്ത്രത്തിൽ അത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നാലാമത്തെ മന്ത്രത്തിൽ നമ്മൾ അങ്ങനെയല്ലേ കണ്ടത്? ഭഗവാൻ എങ്ങനെയാണ് ചലിക്കുന്നുണ്ട്, ചലിക്കുന്നില്ല, അതല്ലേ പറഞ്ഞ നാലാമത്തെ മന്ത്രം. പറഞ്ഞ സ്വധാമത്തിൽ നിന്നുകൊണ്ട് മനസ്സിനേക്കാൾ വേഗത കൂടിയവനും പിന്നെന്താണ് എല്ലാ ദേവന്മാർക്കും അധിപനും അപ്രാപ്യനുമാണ്, നമ്മളെ അതിശയിപ്പിക്കുകയാണെന്ന് പറഞ്ഞു ഭഗവാൻ അല്ലേ. അതാണ് നാലാമത്തെ മന്ത്രം. നാലാമത്തെ നാലാമത്തേത് മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനും. സ്വധാമത്തിലാണെങ്കിലും മറ്റുള്ളവരെയും അതിശയിക്കാൻ കഴിയുന്നവരുമാണ്. അത് നാലാമത്തതല്ലേ? ചലിക്കുകയും ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് അഞ്ചാമത്തത്. അതെ, ചലിക്കുന്നു ചലിക്കാതിരിക്കുന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ മന്ത്രം. ഇത് പറഞ്ഞിരിക്കുന്നത് നാലാമത്തെ മന്ത്രമാണ്. ഇത് നാലാമത്തെ മന്ത്രമാണ്. ഭഗവാന്റെ പറഞ്ഞത് നാലാമത്തെ മന്ത്രത്തില് സ്വധാമത്തില് നിന്നുകൊണ്ട് ഭഗവാൻ എന്താണ് മനസ്സിനേക്കാൾ വേഗത കൂടിയവനും എല്ലാവരെയും അതിക്രമിക്കാനായിട്ട് പ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും എല്ലാം അതിദേവതകളെ നിയന്ത്രിക്കുകയാണ് ഭഗവാൻ. നാലാമത്തെ മന്ത്രത്തിൽ ചലിക്കുന്നു ചലിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാ മാതാജിയെ പറഞ്ഞ അഞ്ചാമത്തെ മന്ത്രം. ഭാഗവത ശ്ലോകം ആട്ടോ, അതോടെ തെറ്റിണ്ട്. ഭാഗവത ശ്ലോകം 4:2 പറയുന്നത് എന്താണ്? ഭാഗവതത്തിന്റെ സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ രണ്ടാമത്തെ ശ്ലോകം ഭഗവാൻ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നത് എന്താണ്? രണ്ടാമത്തത് ഏവം പരമ്പരാ പ്രാപ്തം. ഭഗവാന്റെ ഭഗവത്ഗീത കിട്ടിയത് ഗുരുശിഷ്യ പരമ്പരകളിലൂടെയാണ് പകർന്നു കിട്ടിയതാണെന്നല്ലേ. ഏവം പരമ്പരാ പ്രാപ്തം രാജർഷയോ വിദുഹു അല്ലെ, അതാണ് ശ്ലോകം വരുന്നത്. അതാണ്